കുട്ടികളും മുതിർന്നവരും ഒരുപോലെ വിസ്മയിക്കുന്ന കിടിലൻ അഭ്യാസ പ്രകടനം നേരിൽ കാണാൻ കടന്നുവരും. വേഗം വേഗം കണ്ടാലും മതിവരാത്ത അഭ്യാസ പ്രകടനങ്ങൾ ഇത് പ്രദർശനം ആരംഭിക്കുന്നു. കണ്ണുകളിൽ വിസ്മയവും കരളിൽ കൗതുകവും. അതെ, മരണക്കിണർ സർക്കസിന്റെ മാതൃക പ്രകടനങ്ങൾ ആരംഭിക്കുന്നു. കണ്ണുകളിൽ വിസ്മയം, കരളിൽ കൗതുകം. അതെ, മാതൃക പ്രകടനങ്ങൾ ആരംഭിക്കുകയായി. സുഹൃത്തുക്കളോടൊപ്പം പ്രദർശനങ്ങളിലേക്ക് കടന്നു വരൂ. വേഗം വേഗം ടിക്കറ്റ് മാസ്റ്റർ, വേഗം വേഗം. বাহিৰৰ প্লেয়াৰ আছে এখন মায়ে গাড়ীখন পুৰণা এনে 800 এল্টো এনে Yamaha এইখন এনে বাইকখন এইখন চালু হ'ব দে মানুহবিলাক আহিছে আগত এটা নমুনা দেখা দেখোঁ